ഓ ഭഗവതി വാസുദേവായ, ഓം നമോ ഭഗവതി വാസുദേവായ, ഓം നമോ ഭഗവതി വാസുദേവായ. ജ്ഞാനാഞ്ജന സ്വർണകയാ ചക്ഷുരുമീലിതം യേനാ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരി ഹരി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമകം വന്ദേ പരമാനന്ദമാധവം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ഓം തത്സത് ഹരേ കൃഷ്ണ. നമ്മള് മഹാപ്രഭുവിന്റെ തീർത്ഥയാത്രയിലേക്കുള്ള തയ്യാറെടുപ്പെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രവിച്ചു. കൂടെ പോകുവാൻ ആരെങ്കിലും അനുവദിക്കണം എന്ന് നിത്യാനന്ദ്ജി പറഞ്ഞു. അങ്ങനെ നിത്യാനന്ദ്ജിയുടെ ആഗ്രഹം തള്ളിക്കളയാൻ മഹാപ്രഭുവിന് കഴിഞ്ഞില്ല. അങ്ങനെ അവിടുന്ന് കരുണാപരവശനായി അത് സമ്മതിച്ചു. ഭക്തർക്ക് ഒരു ആശ്വാസം ഉണ്ടായി. അങ്ങനെ മഹാപ്രഭുവിന്റെ തീർത്ഥയാത്ര, മഹാപ്രഭുവിന്റെ തുടർന്നുള്ള ലീലകൾ നമുക്ക് ദർശിക്കുവാനും ശ്രവിക്കുവാനുമുള്ള ഭാഗ്യം ഉണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചൈതന്യ ചരിതാമൃതം അന്ത്യ ലീലാഭാഗം 20. മഹാപ്രഭു ഭക്തസംഘത്തോടുകൂടി തന്റെ ഗൃഹത്തിൽ വന്നത് കണ്ട് സാർവഭൗമൻ സാനന്ദം എഴുന്നേറ്റ് വന്ദിച്ചു. ആസനത്തിലിരുത്തി മഹാപ്രഭുവിനെ ഭക്തിപൂർവ്വം പൂജിച്ചു. കുറച്ചുനേരം ഭഗവത്പരങ്ങളായ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം മഹാപ്രഭു പറഞ്ഞു, അങ്ങേപോലുള്ള മഹാത്മാക്കളുടെ ദർശനം സിദ്ധിച്ചതിനാൽ എന്റെ പുരി യാത്ര സഫലമായിരിക്കുന്നു. പുണ്യക്ഷേത്രങ്ങൾ ദർശനത്തിന്റെ പരമഫലം മഹാത്മാക്കളുടെ പാവന സംഘം സിദ്ധിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങേ ദർശിക്കുവാൻ സാധിച്ചത് ശ്രീ ജഗന്നാഥന്റെ കൃപയാണെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും ദിവസം അങ്ങയോട് കൂടി ഒന്നിച്ച് കഴിച്ചുകൂട്ടാൻ സാധിച്ചത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. എന്നാൽ എന്റെ ജ്യേഷ്ഠൻ സർവസംഘ പരിത്യാഗിയെ ദക്ഷിണദേശത്തേക്കാണ് പോയിട്ടുള്ളത്. ദക്ഷിണദേശത്ത് ഒരു തീർത്ഥയാത്ര നടത്തിയ ഒരുപക്ഷെ അദ്ദേഹത്തെ ദർശിക്കുവാൻ സാധിച്ചേക്കാം. ഏതുവിധവും പുണ്യക്ഷേത്ര ദർശനം സിദ്ധിക്കുമല്ലോ, അതുകൊണ്ട് അപ്രകാരം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് അതിന് അനുജ്ഞ തന്നാലും. ഇത് കേട്ട് ആചാര്യജി ഇടിപെട്ടേറ്റ വൃക്ഷം പോലെ മർമ്മഹതനായി താഴെ വീണു. രണ്ട് കണ്ണുകളിൽ നിന്നും അശ്രുക്കൾ ധാരയായി ഒഴുകി. കുറച്ചു കഴിഞ്ഞ് വളരെ വിഷമിച്ച് ഗദ്ഗതകണ്ഠനായി പറഞ്ഞു, പ്രഭു, കുറച്ചു ദിവസം അവിടുത്തെ പുണ്യസംഘം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയതിനാൽ ഞാൻ സ്വയം കൃതാർത്ഥനായെന്ന് കരുതുന്നു. എന്നാൽ അവിടുത്തെ ഈ വാക്ക് കേട്ടതോടുകൂടി ദുഃഖസാഗരത്തിന് മുങ്ങിപ്പോയി. ഇനി ഈ വാർദ്ധക്യത്തിൽ അവിടുത്തെ വിയോഗം സഹിക്കുവാനേക്കുള്ള ഒരു ശക്തിയില്ല. ദക്ഷിണയാത്ര അപരിഹാര്യമാണെങ്കിൽ കൃപ ചെയ്ത് ഇവരെ കൂടി ഒന്നിച്ചു കൊണ്ടുപോയാലും അവിടുത്തെ അനുസരിക്കുവാനായി സർവസ്വവും ഇടുവാൻ ഞാൻ തയ്യാറാണ്. മഹാപ്രഭു അദ്ദേഹത്തെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ആചാര്യജി അവിടുന്ന് എന്താണ് അജ്ഞരെ പോലെ പറയുന്നത്? അവിടുന്ന് സർവവും അറിയുന്നവനാണല്ലോ. അധൈര്യപ്പെടാതിരിക്കൂ, ഞാൻ വേഗത്തിൽ ദക്ഷിണയാത്ര അവസാനിപ്പിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. സർവഭൗമൻ അവിടുന്ന് മടങ്ങി വരുന്നതുവരെ ഞാൻ എങ്ങനെ കഴിച്ചു സർവഭൗമൻ പറഞ്ഞു, അവിടുന്ന് വരുന്നതുവരെ ഞാൻ എങ്ങനെ കഴിച്ചുകൂട്ടും? മഹാപ്രഭു പറഞ്ഞു, ഈ ഭക്തന്മാരോടുകൂടി തിരുനാമ കീർത്തനം ചെയ്തുകൊണ്ട് സാനന്ദം ഇവിടെ തന്നെ വസിക്കൂ, ഞാൻ വേഗത്തിൽ മടങ്ങി വരാം അനിജ്ഞം തന്നാലും. മഹാപ്രഭുവിന്റെ സ്നേഹപൂർവ്വമായ വാക്കുകൾ കേട്ട് സർവഭൗമൻ ഗത്യന്തരമില്ലാതെ വിവശനായി പറഞ്ഞു, അവിടുന്ന് നിത്യസ്വതന്ത്രനല്ലേ? അവിടുത്തെ ഇച്ഛയ്ക്ക് വിപരീതമായി ആർക്ക് പ്രവർത്തിക്കുവാൻ കഴിയും? തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുറച്ച് ദിവസം കൂടി ഇവിടെ വസിച്ച് എന്റെ ശുശ്രൂഷ സ്വീകരിച്ചുവാനും ഭക്തവത്സനായ അവിടേക്ക് അത് നിരസിക്കുവാൻ കഴിഞ്ഞില്ല. പിന്നെയും 5 ദിവസം അവിടെ തന്നെ വസിച്ച് ആചാര്യജിയുടെ ഭിക്ഷ സ്വീകരിച്ചു. അതിനുശേഷം അവിടുന്ന് ദക്ഷിണയാത്രയ്ക്ക് തയ്യാറായി. പ്രഭാതത്തിൽ മഹാപ്രഭു ഭക്തന്മാരോടുകൂടി ജഗന്നാഥനെ ദർശിക്കുവാൻ പോയി. ദർശനം കഴിച്ച് മഹാപ്രഭു ഭക്തിപൂർവ്വം നമസ്കരിക്കുകയും ദക്ഷിണയാത്രയ്ക്കുള്ള അനുമതി യാചിക്കുകയും ചെയ്തു. പൂജാരി പ്രസാദവും മാലയും കൊണ്ടുവന്ന് മഹാപ്രഭുവിന് കൊടുത്തു. ശ്രദ്ധാഭക്തി പുരസരം അത് സ്വീകരിച്ച് അവിടുന്ന് സമുദ്രത്തിൽ ചെന്നു. മടങ്ങിപ്പോകുവാൻ പലതവണ പറഞ്ഞുവെങ്കിലും സർവഭൗമൻ യോഗാകാതരനായി പിന്നെയും അവിടുത്തെ അനുഗമിച്ച് അവിടുന്ന് പലതും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പട്ടാചാര്യർ ഗദ്ഗദകണ്ഠനായി പറഞ്ഞു, അവിടുന്ന് ഗോദാവരി തീരത്ത് എത്തിയാൽ വിദ്യാനഗരത്തിലെ രാജാവായ രാമാനന്ദ റായ്ക്ക് ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചാലും അദ്ദേഹം പരമഭാഗവതനും മഹാജ്ഞാനിയുമാകുന്നു. മഹാപ്രഭു പറഞ്ഞു, അവിടുത്തെ ഹൃദയത്തിൽ ഇത്രയും സ്ഥാനമുള്ളയാൾ ഒരുപക്ഷെ ചണ്ടാളൻ തന്നെ ആയാലും എനിക്ക് വന്ദ്യനാകുന്നു. അവിടുത്തെ കൃപയ്ക്ക് പാത്രീഭൂതനായി ആ മഹാത്മാവ് പരമഭാഗവതനാണെന്നതിൽ സംശയലേശം പോലുമില്ല. അദ്ദേഹത്തെ ദർശിച്ച് ഞാൻ ആത്മാവിനെ കൃതാർത്ഥനാക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് മഹാപ്രഭു ആചാര്യരെ ആലിംഗനം ചെയ്തു. ഉടൻ അദ്ദേഹം പ്രേമോന്മത്തനായ താഴെ വീണു. ഈ അവസരം നോക്കി മഹാപ്രഭു അതിവേഗത്തിൽ മുന്നോട്ട് ഗമിച്ചു. സർവഭൗമൻ ഗത്യന്തരമില്ലാതെ ദുഃഖാർത്ഥനായി ഒരുവിധം ഗൃഹത്തിലേക്ക് തന്നെ മടങ്ങി. മറ്റു ഭക്തന്മാർ മടങ്ങാം മടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും കുറെ ദൂരം അനുഗമിച്ചു. സന്ധിക്കവർ അലാലനാഥയത്തിലെത്തി. അന്ന് അവിടെ തിരുനാമ സങ്കീർത്തനം ചെയ്തുകൊണ്ട് അവർ രാത്രി കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ മഹാപ്രഭു എല്ലാവരോടും മടങ്ങിപ്പോകുവാൻ പിന്നെയും അഭ്യർത്ഥിച്ചു. ഓരോരുത്തരെയും ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു.
അവർ ആനന്ദ മൂർച്ചയിൽ കിടക്കുന്ന സമയം അവിടുന്ന് കൃഷ്ണദാസനെയും കൂട്ടി മുന്നോട്ട് പോയി. രാമ രാഘവ രാമ രാഘവ രാമ രാഘവ രക്ഷാമാ കൃഷ്ണകേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ പാഹിമാ കൃഷ്ണ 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 ഹേ എന്നിപ്രകാരമുള്ള സങ്കീർത്തനത്തിന്റെ പരിപാവന ശബ്ദതരംഗങ്ങൾ ആകാശത്തെ മുഖരിതമാക്കിക്കൊണ്ട് അവിടുന്ന് യാത്ര ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ഭക്തന്മാർ അവിടുത്തെ ആജ്ഞ ശിരസാവഹിച്ച് അതിദുഃഖിതരായി ഒരുവിധം മടങ്ങി. അവരുടെ മനസ്സെല്ലാം മഹാപ്രഭുവിനെ അനുഗമിച്ചു, ശരീരങ്ങൾ മാത്രം ഒരുവിധം മടങ്ങി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മള് മംഗളകരമായ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. മഹാപ്രഭുവിന്റെ ദക്ഷിണയാത്രയെല്ലാം നമ്മൾ ദർശിച്ചു ശ്രവിച്ചു. തുടർന്നുള്ള മഹാപ്രഭുവിന്റെ ലീലകൾ ദർശിക്കുവാനും ശ്രവിക്കുവാനുമുള്ള ഭാഗ്യം ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.